ഹായ് ഗൈസ്, ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ചിക്കൻ ബർഗറാണ്. ഞാനിവിടെ കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് കാണുമ്പോൾ തന്നെ ഒന്ന് കഴിച്ചാലെന്നൊക്കെ തോന്നുന്നുണ്ടല്ലേ? ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. ഇതിനുവേണ്ടി നമുക്ക് ഫസ്റ്റ് തന്നെ പാറ്റീസാണ് ഉണ്ടാക്കേണ്ടത്. അതിനുവേണ്ടി ഞാനിവിടെ ബ്രെഡ് എടുത്തിരിക്കുകയാണ്. ബ്രെഡിൻ്റെ ബ്രൗൺ പാർട്ടും വൈറ്റ് പാർട്ടും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ഇത് രണ്ടും നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് അതാദ്യം തന്നെ ചെയ്യാം. അപ്പോൾ അതേ ഗൈസ്, ഞാൻ ബ്രെഡിൻ്റെ വൈറ്റ് പാർട്ടും അതേപോലെ തന്നെ ബ്രൗൺ പാർട്ടും നന്നായി പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് രണ്ടും പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട ചിക്കൻ റെഡിയാക്കി എടുക്കാം. ചിക്കൻ നമ്മൾ ഉപയോഗിക്കേണ്ടത് എല്ലില്ലാത്ത ബോൺലെസ് ചിക്കനാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം, മിക്സിയിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ പച്ചമുളകും അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആഡ് ചെയ്യുന്നുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ജിഞ്ചറും ഗാർലിക്കും നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പെപ്പർ പൊടി, ഒരു സ്പൈസി ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അത് വളരെ ടേസ്റ്റ് വരും. നമ്മുടെ ഈ ഒരു പാറ്റീസിന് നല്ല ടേസ്റ്റ് തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ചിക്കൻ കുറച്ചായിട്ടിട്ട് ഒന്നിച്ചിട്ടാൽ ചിലപ്പോൾ കറക്റ്റായിട്ട് അരഞ്ഞു വരില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ചായിട്ടിട്ടിട്ട് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ അതേ ഗൈസ്, ഞാനിവിടെ ഫുൾ അരച്ച് സെറ്റാക്കി വെച്ചേക്കാണ്. നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു വൈറ്റ് പാർട്ട്, ബ്രെഡിൻ്റെ വൈറ്റ് പാർട്ട് പൊടിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൊത്തം കുഴച്ചെടുക്കാം. ഞാനൊരു 3 ബ്രെഡാണ് എടുത്തത്. നിങ്ങൾ എത്ര എണ്ണം ഉണ്ടാക്കുന്നുണ്ടോ അതനുസരിച്ച് ബ്രെഡിൻ്റെ നമ്പർ മാറി വരും. അപ്പോൾ ഞാനിവിടെ 3 ബ്രെഡിൻ്റെ ഫുള്ളും എടുത്ത് മിക്സ് ചെയ്ത് സെറ്റാക്കുവാണ്. ഇതൊക്കെ ഉണ്ടാക്കാൻ നല്ല രസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ സ്വന്തമായിട്ട് ബർഗറൊക്കെ ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ ഒരു വെയിറ്റില്ലേ, രസമല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് എഗ്ഗാണ്. ഒരു ചെറിയൊരു എഗ്ഗ് ഇട്ടാൽ മതി. നമ്മൾ കുറേ ഉണ്ടാക്കുകയാണെങ്കിലാണ് വലിയ എഗ്ഗൊക്കെ വേണ്ടത്. ഇവിടെ കുറച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു എഗ്ഗ് മതി, ചെറിയൊരു എഗ്ഗ്. നമുക്കിതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് നല്ലൊരു സെറ്റ്. ഇനി നമുക്കൊരു എഗ്ഗും കൂടി ആവശ്യമുണ്ട്. അത് നമ്മുടെ പാറ്റീസിൻ്റെ കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബ്രൗൺ പാർട്ടില്ലേ, അതിലൊന്ന് മുക്കിയിട്ട് നമ്മൾ ഈ എഗ്ഗിലും കൂടി മുക്കിയിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. ഫ്രൈ അല്ല, ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ്. അതായത് 2 സൈഡും തിരിച്ച് മറിച്ചിട്ട് കുറച്ച് ഓയിൽ, 1-2 ടേബിൾ സ്പൂൺ മാത്രം ഓയിലാണിത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതേ ഗൈസ്, നമുക്കിതിൽ നിന്ന് ഓരോരോ ബോളായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ഒരു വലിയ സൈസ്, നമ്മുടെ ബർഗറിൻ്റെ ബണ്ണിൻ്റെ സൈസ് അനുസരിച്ച് വേണം നമ്മൾ ഈ പാറ്റീസ് ഉണ്ടാക്കാനായിട്ട്. എന്നാലാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമുക്കിതേപോലെ ആക്കിയിട്ട് നമുക്ക് എഗ്ഗിലൊന്ന് മുക്കിയെടുത്തിട്ട് അതേപോലെ തന്നെ നമ്മുടെ ബ്രെഡിൻ്റെ ബ്രൗൺ പാർട്ടിലും കൂടി ഒന്ന് മുക്കിയിട്ട് നമുക്കത് ഫ്രൈ ചെയ്യാം. ഈ ബ്രൗൺ പാർട്ടിൽ മുക്കുമ്പോൾ എല്ലാ സൈഡും നന്നായിട്ട് ഇങ്ങനെ മുക്കിയെടുക്കണം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ വിട്ടൊക്കെ പോവും. ഇതിൻ്റെ ഒരു ഫിനിഷിങ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ നല്ല രസമാണ്. ഇത് ഗൈസ്, അപ്പം ഞാൻ ചെയ്തത് കണ്ടോ, ഇങ്ങനെയാണ്. അപ്പം നമുക്കെല്ലാം അങ്ങനെ സെറ്റാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. 4 എണ്ണമാണ് ഞാനത് വെച്ച് ഉണ്ടാക്കിയത്. നമ്മൾ കട്ടി കുറച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ നമ്പർ ഉണ്ടാക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ കുറച്ച് ഓയിൽ മതി. ഈ 4 എണ്ണം ഉണ്ടാക്കാനായിട്ട് ആകെ 2 ടേബിൾ സ്പൂൺ മാത്രം ഓയിൽ മതി. നമ്മൾ തിരിച്ചും മറിച്ചിട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് അധികം ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. 2-3 ടേബിൾ സ്പൂൺ ഇത് ഫുള്ള് ഫ്രൈ ചെയ്യാൻ അത്രയും മതി. കാരണം നമ്മളിതിനെ മുക്കി പൊരിക്കുന്നില്ല, മറിച്ചും തിരിച്ചിട്ടുള്ള പൊരിക്കലാണ് പൊരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എന്തായിരുന്നു പാറ്റീസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് 3 എണ്ണം കൂടി ഫ്രൈ ചെയ്യാനുണ്ട്. നമ്മൾ ക്ഷമയോടെ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അതെല്ലാം ഫുൾ സെറ്റായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ബന്ന് അതൊന്ന് ചൂടാക്കണം. എന്നാലാണ് ഇതിലേക്ക് തേക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ ആ ബന്ന് ഇങ്ങനെ കുതിർന്ന് പോയ പോലെയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് ഈ ബന്നിൻ്റെ സെൻറ്റർ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ബർഗർ ബന്നാണ്. അപ്പോൾ കട്ട് ചെയ്യേണ്ട ഭാഗം അതിനകത്ത് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് ആയിക്കൂടെ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കാം. സെറ്റ്. ഈ ഇടയ്ക്ക് ഒന്ന് കൈ കൊണ്ടെടുത്ത് പൊക്കി നോക്കാം സെറ്റായിട്ടുണ്ടോയെന്ന്. ഓക്കെ, കുറച്ചിങ്ങനെ സെറ്റായി വരുന്നുണ്ട്. കുറച്ച് നേരം കൂടി വെച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് ഇത് സെറ്റായെങ്കിൽ എടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമുണ്ട്. ഞാനിവിടെ ഒരു വലിയ ടൊമാറ്റോ, അത് നമുക്ക് വലിയ റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് വലിയ ടൊമാറ്റോ എടുത്തത്. നമുക്കിതിലേക്ക് 5-6 പീസൊക്കെ ആവശ്യമുള്ളൊരു, അല്ല 5-6 പീസൊന്നും വേണ്ട. അപ്പം നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസിൻ്റെ അത്രേ ആവശ്യമുള്ളൂ. പക്ഷേ ഈ ബർഗറിൻ്റെ ആ ഒരു സൈസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് വലിയ ടൊമാറ്റോ, അതുപോലെ തന്നെ വലിയ ഒനിയൻ, കുക്കുംബറൊക്കെ എടുത്തത്. അപ്പോൾ ഈ 3 വെജിറ്റബിളാണ് ഞാൻ ഇതിലെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റോ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് ഞാൻ ക്യാബേജ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഫസ്റ്റ് തന്നെ മയനൈസാണ് തേച്ചത്. മയനൈസ് തേച്ച് കഴിഞ്ഞിട്ട് അതിന് മുകളിൽ നമ്മൾ ഓരോ വെജിറ്റബിൾസ് ആയിട്ട് ഇങ്ങനെ അട്ടിയായിട്ട് വെക്കുകയാണ് മുകളിലേക്ക്. അതിന് ശേഷം ഞാനൊരു ചീസിൻ്റെ ഒരു ഇതും കൂടി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പാറ്റീസ് എടുത്ത് വെക്കുകയാണ്. അടിപൊളി പാറ്റീസ് കുട്ടനാണ്. അപ്പം നമുക്കതെടുത്തൊന്ന് വെക്കാം. അതിനുശേഷം നമുക്ക് ക്യാബേജിൻ്റെ ഇതാണ് ഞാൻ വെക്കുന്നത്. സാധാരണ ക്യാബേജ് അല്ല വെക്കാറ്, പക്ഷെ ഞാനിവിടെ ക്യാബേജാണ് വെക്കുന്നത്. ബിക്കോസ് നമുക്ക് ഏറ്റവും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഇതിന് മെയിനായിട്ട് കൂടുതലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ലെറ്റ്യൂസാണ് സാധാരണ വെക്കേണ്ടത്, പക്ഷെ അത് നമുക്കിവിടെ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് എനിക്ക് മാത്രമല്ല മിക്കവർക്കും അത് കിട്ടാൻ വഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ക്യാബേജ് വെച്ച് കാണിച്ചത്. ഓക്കെ, പാറ്റീസിൻ്റെ മുകളിൽ ചീസ് വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ക്യാബേജ് വെച്ച് ചിലപ്പോൾ തെന്നി പോകുന്നു. അത് കാരണം ഞാനത് മാറ്റിയിട്ട് ചീസ് ആദ്യം വെച്ചിട്ട് അതിന് മുകളിൽ ക്യാബേജ് വെക്കുകയാണ്. എന്നിട്ട് അതിന് മുകളിൽ വീണ്ടും നമ്മൾ ലെയറായിട്ട് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഉറപ്പ് ഉണ്ടാവും. നമ്മൾ ലാസ്റ്റ് ഒരു സ്റ്റിക്ക് കുത്തി വെക്കും, പക്ഷേ എന്നാലും ഇതിൻ്റെ ഉള്ളിലൊരു ഇതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ വെക്കുക. അതിന് ശേഷം ലാസ്റ്റായിട്ട് വീണ്ടും മയനൈസ് തേച്ച് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ബർഗർ സ്പ്രെഡ് വാങ്ങാൻ കിട്ടും കടയിൽ നിന്ന്. അതുകൂടി ആഡ് ചെയ്ത് കൊടുത്ത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മയനൈസ് നമുക്ക് എത്ര വേണമെങ്കിലും വെക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. നമുക്ക് കൂടുതൽ മയനൈസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ വെച്ച് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ടൊമാറ്റോ സോസ്, ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഇട്ടേ അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതേ ഗൈസ്, ഫില്ലിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. ചെറി വെച്ചിട്ടാണ് സ്റ്റിക്കിൽ കുത്തിയിട്ട്, അങ്ങനെയാണ് സാധാരണ വെക്കാറ് ബർഗറിൽ. പക്ഷേ ചെറി ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിപ്പോൾ ഒലിവ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ ബർഗർ കുട്ടൻ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചൊക്കെ നോക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതേപോലെ സിമ്പിളായിട്ട് ഇങ്ങനെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്ന അതിനെപ്പറ്റി പറയുന്നൊരു ചാനലാണ് എൻ്റെ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടിപൊളി ഡിഷുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.